സുഹൃത്തുക്കളെ, ഞാൻ ദർശൻ പ്രശാന്ത്. ഞാൻ പുതിയ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുകയാണ്. നമ്മളെ തൈര് മുളക് തൊണ്ടാട്ടം, വീട്ടിൽ നിർമ്മിച്ചെടുത്തുന്ന തൈര് മുളക് തൊണ്ടാട്ടം വെയിലത്ത് ഉണക്കിയെടുത്ത് രാവിലെ സൺലൈറ്റിൽ ഉണക്കിയെടുത്തുമാണ് ചെയ്യാറ്. വിനാനണി ഒട്ടും ചേർത്താതെ ശുദ്ധമായ തൈര് നിർമ്മിച്ചെടുത്തതാണ്. വീട്ടിൽ ശുദ്ധമായ തൈര് നിർമ്മിച്ചെടുത്ത് ഉണക്കിയെടുത്തതാണ് ചെയ്യാറ്. വിനാനരി ഒട്ടും ചേർത്താതെയാണ് നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം ഉണ്ടാക്കുന്നത്. എൻ്റെ പപ്പ പ്രവാസി ഒരു മൂലം ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വന്നു. പിന്നെ പുളി തൊണ്ടാട്ടുന്ന ഭാഗത്തായിട്ട് ജനറൽ ഫുഡ് കമ്പനി തുടങ്ങി. അതിലെല്ലാം വരുവായ പപ്പയുടെ വിഷമ സന്തത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്താണ് ഒരു അനുജി ഞാൻ തുടമ്പുളി കൊടുക്കുന്നത്. തന്നെ നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം തൈര് മുളക് തൊണ്ടാട്ടം നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം മസാല കൂട്ടലെന്നാൻ ദർശൻ പ്രശാന്ത്. മസാല കൂട്ടലെന്നാൻ ദർശൻ പ്രശാന്ത്. വിനാനരി പത്തും ചേർത്താതെ വിനാനരി പത്തും ചേർത്താതെ നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം ഉണ്ടാക്കി. നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം ഉണ്ടാക്കി. സൺലൈറ്റിൽ ഉണക്കിയെടുത്ത് നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം ഉണ്ടാക്കി. നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം ഉണ്ടാക്കി. നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം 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 തൈര് മുളക് തൊണ്ടാട്ടം നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം